ഹായ് ഓൾ, വെൽക്കം ബാക്ക്, വെൽക്കം ബാക്ക് ടു പേഴ്സണാലിറ്റി ക്ലാസ്. അപ്പോ ഇന്ന് നമ്മൾ സ്പീക്കറിന്റെ തിയറിയാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. ജനറലാർക്കും സ്പെസിഫിക്കാർക്കും ഒക്കെ, സോറി, ക്ലിനിക്കലാർക്കും ഒക്കെ വരുന്നതാണ് നമ്മുടെ സ്കിന്നറിന്റെ തിയറി ഓഫ് പേഴ്സണാലിറ്റി. എപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ഏരിയ എങ്ങനെയാണ് സ്കെഡ്യൂൾസ് ഓഫ് റീഇൻഫോഴ്സ്മെന്റ്. തോന്നുന്നു ഒട്ടുമിക്ക എല്ലാ സെമസ്റ്ററിലും സ്കിന്നറിന്റെ ഈ തിയറിയും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോ നന്നായിട്ട് ഈ ഒരു ചാപ്റ്ററിന് പഠിച്ചു പോയി കഴിഞ്ഞാൽ നല്ല എക്സാമ്പിൾസ് ഒക്കെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. സോ അങ്ങനെ തന്നെ പോവാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പൊ സ്കിന്നേഴ്സ് തിയറി ഓഫ് പേഴ്സണാലിറ്റി അല്ലേ, സ്കിന്നേഴ്സ് തിയറി ഓഫ് പേഴ്സണാലിറ്റി എന്താണ്? ഓപ്പറന്റ് കണ്ടീഷൻ ആണ്, അതായത് റീഇൻഫോഴ്സ്മെന്റും പണിഷ്മെന്റും കൊണ്ട് ആണ് ആവുന്നത് എന്നാണ് ആര് പറഞ്ഞിട്ടുള്ളത്? സ്കിന്നർ. അതായത് കോൺസിക്വൻസസ്, പോസിറ്റീവ് കോൺസിക്വൻസസ് ആണെങ്കിൽ ഒരു ബിഹേവിയർ സ്ട്രെങ്തൻ ആവും, നെഗറ്റീവ് കോൺസിക്വൻസസ് ആണെങ്കിൽ ഒരു ബിഹേവിയർ വീക്കഡ് ആവും. അതായത് റിവാർഡ് ആണ് കിട്ടണമെങ്കിൽ, ഏതെങ്കിലും റിവാർഡ് ആണെങ്കിൽ എപ്പോഴായാലും അതെന്താണ്, ഇപ്പം എന്തുകൊണ്ട് പുക വലിക്കുന്നു പിന്നെയും പിന്നെയും ആ വലിക്കുമ്പോൾ എന്തോ ഒരു റിവാർഡിങ് ഉണ്ട്, അപ്പോഴാണ് വീണ്ടും വീണ്ടും വരുന്നത്. അത് റിവാർഡിങ് ആയിട്ടുള്ള, ഇപ്പൊ ഒരു കുട്ടീനെ നമ്മൾ പോടാ അല്ല കുട്ടി പോടാ വിളിക്കണം, അമ്മ ചിരിക്കുകയാണ്, അത് റിവാർഡിങ് ആണ്. കുട്ടി വീണ്ടും വീണ്ടും പോടാ വിളിക്കുന്നത് എന്ന് വെച്ചാൽ അമ്മ ചിരിക്കുന്നില്ല, അല്ലെങ്കിൽ മൈൻഡ് ചെയ്യുന്നില്ല, അപ്പൊ എന്താവും, അത് സബ്ഡ്യൂ ആവും. അപ്പൊ സ്കിന്നേഴ്സ് തിയറി ഓഫ് പേഴ്സണാലിറ്റി ആണ് പറയാൻ പോകുന്നത്. സ്കിന്നർ ഡെവലപ്പ് ദ തിയറി ഓഫ് ഓപ്പറന്റ് കണ്ടീഷനിങ്, ദ ഐഡിയ ദാറ്റ് ബിഹേവിയർ ഇസ് ഡിറ്റർമൈൻഡ് ബൈ ഇറ്റ്സ് കോൺസിക്വൻസസ്, കോൺസിക്വൻസസ് കാരണമാണ്, ബൈ ദ റീഇൻഫോഴ്സ്മെന്റ് ഓർ പണിഷ്മെന്റ് which make it more or less likely the behavior will occur again. കണ്ടോ, ബിഹേവിയർ ഒക്കർ ചെയ്യുമോ ഇല്ലയോ? റീഇൻഫോഴ്സ്മെന്റ് ആണെങ്കിൽ ആ ബിഹേവിയർ വീണ്ടും വീണ്ടും ഒക്കർ ചെയ്യും, പണിഷ്മെന്റ് ആണെങ്കിലോ ആ ബിഹേവിയർ ഒക്കർ ചെയ്യില്ല. Said that personality is influenced by consequences of behavior. അതായത് ഒരു ബിഹേവിയറിന്റെ കോൺസിക്വൻസസ് എങ്ങനെയാണ് അതിനനുസരിച്ചിട്ടാണ് പേഴ്സണാലിറ്റി ഡെവലപ്പ് ആകും. ഒരു കുട്ടി ചെറുപ്പത്തിലെ എന്താ ബിഹേവിയർ കാണിക്കുമ്പോൾ അതിന് റിവാർഡിങ് കാണും. ഇപ്പൊ അമ്മമാരൊക്കെ നമ്മളോട് വന്ന് പറയുന്ന ഒരേ ഒരു കേസാണ് എന്ത്, ഫോണ്. നമ്മളൊരു കരച്ചു നിർത്താൻ വേണ്ടി ഫോൺ കൊടുത്തു, അതൊരു ശീലമായി. പിന്നെ കുട്ടി ഫോൺ ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കില്ല, അല്ലെങ്കിൽ ഫോൺ കിട്ടാതെ നിർത്തില്ല, ബിക്കോസ് അത് കുട്ടിക്ക് മനസ്സിലായി കഴിഞ്ഞു, റിവാർഡിങ് ആണ്. സ്കിന്നേഴ്സ് ഓപ്പറന്റ് കണ്ടീഷനിങ്. അദ്ദേഹത്തിന്റെ എന്താണ്, ഹിസ് ഫിലോസഫി ആസ് റാഡിക്കൽ ബിഹേവിയറിസം ആൻഡ് സജസ്റ്റഡ് ദാറ്റ് കോൺസെപ്റ്റ് ഓഫ് ഫ്രീ വിൽ വാസ് സിംപ്ലി ആൻ ഇല്യൂഷൻ. ബിഎഫ് സ്കിന്നർ വാസ് അമേരിക്കൻ സൈക്കോളജിസ്റ്റ് ബെസ്റ്റ് നോൺ ഫോർ ദ ബിഹേവിയറിസം. അതായത് അദ്ദേഹത്തിന്റെ റാഡിക്കൽ ബിഹേവിയറിസം ആയിരുന്നു. അതായത് അദ്ദേഹം സജസ്റ്റ് ചെയ്തത് ഫ്രീ വില്ലെന്നൊന്നുമില്ല, അതായത് നമ്മൾ തന്നെത്താൻ ഒരു കാര്യം ചെയ്യല, കോൺസിക്വൻസസ് ആണ്, റിവാർഡും പണിഷ്മെന്റും കാരണം തന്നെയാണ് നമ്മൾ ഓരോന്നും ചെയ്തത്, ഫ്രീ വില്ല് ഇല്യൂഷൻ ആണെന്നാണ് അമേരിക്കൻ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ബി എഫ് സ്കിന്നർ പറഞ്ഞിരിക്കുന്നത്. സ്കിന്നർ റെഫർ ടു ഓൾ ഹ്യൂമൻ ആക്ഷൻ ഈ ഇൻസ്റ്റന്റ് ബിലീവ് വാസ് ദ ഡയറക്ട് റിസൾട്ട് ഓഫ് കണ്ടീഷനിങ്. ഒപ്പറം കണ്ടീഷനിങ് ആണ്, എല്ലാ സ്വഭാവവും കണ്ടീഷൻഡ് ആണ്. റീഇൻഫോഴ്സ്മെന്റ് കിട്ടുമ്പോൾ സ്ട്രെങ്തൻ ആവും, പണിഷ്മെന്റ് കിട്ടുമ്പം വീക്കനാവും. അതായത് ഫ്രീ വിൽ എന്നൊരു സംഭവമേ ഇല്ല, ഫ്രീ വിൽ ഇസ് ജസ്റ്റ് എ ഇല്യൂഷൻ എന്നാണ് ആര് പറഞ്ഞത്, റാഡിക്കൽ ബിഹേവിയേഴ്സ് ആണ് സ്കിന്നറിന്റെ. ഓപ്പറന്റ് കണ്ടീഷനിങ് സംടൈംസ് റെഫേർഡ് ആസ് ഇൻസ്ട്രുമെന്റൽ കണ്ടീഷനിങ് ഈസ് എ മെത്തേഡ് ഓഫ് ലേണിംഗ് ദാറ്റ് എംപ്ലോയ്സ് റിവാർഡ് ആൻഡ് പണിഷ്മെന്റ് ഫോർ ബിഹേവിയർ ത്രൂ ഓപ്പറന്റ് കണ്ടീഷനിങ് ആൻഡ് അസോസിയേഷൻ ഇസ് മെയ്ഡ് ബിറ്റ്വീൻ എ ബിഹേവിയർ ആൻഡ് എ കോൺസിക്വൻസസ് വെതർ നെഗറ്റീവ് ഓർ പോസിറ്റീവ് ഫോർ ദാറ്റ് ബിഹേവിയർ. ഇന്നലെ ഇതൊക്കെ ഇതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും ഒന്ന് പറയാം കേട്ടോ. അതായത് ഓപ്പറന്റ് കണ്ടീഷൻ എന്നാൽ ബിഹേവിയറും റിവാർഡിങ് അല്ലെങ്കിൽ റീഇൻഫോഴ്സ്മെന്റ്, ബിഹേവിയർ പണിഷ്മെന്റ്, ഇത് കണ്ടീഷൻ ആണ്. ഒരു ബിഹേവിയർ റിവാർഡ് കൊടുക്കുകയാണെങ്കിൽ അത് തുടർന്നുകൊണ്ടിരിക്കും, ഒരു ബിഹേവിയറിന്റെ പണിഷ്മെന്റ് ആണെങ്കിൽ അത് സബ്ഡ്യൂ ചെയ്യും. അതായത് ഒരു ബിഹേവിയറും റിവാർഡും പണിഷ്മെന്റും തമ്മിലെ കണ്ടീഷനിങ് ആണ് നമ്മുടെ പേഴ്സണാലിറ്റി എന്നുള്ള രീതിയിലാണ് ആര് പറഞ്ഞിട്ടുള്ളത്, സ്കിന്നർ പറഞ്ഞിട്ടുള്ളത്. രണ്ട് കാര്യങ്ങളാണ്, ടേംസ് ആണ് ഓപ്പറന്റ് കണ്ടീഷനിങ്ങിന്റെ കേസിൽ പറഞ്ഞാറുള്ളത്. അതായത് റീഇൻഫോഴ്സ്മെന്റ്, റിവാർഡിനെയാണ് റീഇൻഫോഴ്സ്മെന്റ്. അത് തന്നെ പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. അതായത് എപ്പോഴും ആഡ് ചെയ്യുന്നത് പോസിറ്റീവും എടുത്ത് ഒഴിവാക്കുന്നത് നെഗറ്റീവും. ഈ ഒരു കാര്യം ഓർക്കണേ, ആഡ് ചെയ്യുന്നത് പോസിറ്റീവ്, എടുത്ത് ഒഴിവാക്കുന്നത് നെഗറ്റീവ്. അപ്പൊ റീഇൻഫോഴ്സ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ബിഹേവിയർ സ്ട്രെങ്തൻ ചെയ്യുന്ന എന്തും റീഇൻഫോഴ്സ്മെന്റ് ആണ്. ഒരു ബിഹേവിയർ, ഒരു ചിരി, ഒരു തോളത്ത് തട്ടല് ഒക്കെ
ഒരു ബിഹേവിയർ സ്ട്രെങ്തൻ ചെയ്യുന്ന എന്തും റിവാർഡാണ്. ഒരു കുഞ്ഞ് റൂം വൃത്തിയാക്കി, കുഞ്ഞിനൊരു മിഠായി കൊടുക്കുന്നു, ഒരു തോളത്തൊരു തട്ട് കൊടുക്കുന്നു, എൻ്റെ കുഞ്ഞ് നല്ല കുഞ്ഞാണെന്ന് പറയുന്നു, ഒക്കെ എന്താ റിവാർഡിങ് ആണ്. അതെന്താണ്? ആഡ് ചെയ്യാണ്. ഗിവിങ് എ സ്വീറ്റ്, ഗിവിങ് എ സ്മൈൽ, ഗിവിങ് എ പാറ്റ്, ഇതൊക്കെ എന്താണ്? ആഡ് ചെയ്യാണ്. അപ്പൊ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് കേട്ടോ. എന്താണ് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്? ആഡ് ചെയ്യുന്നത്, നമ്മൾ എന്തെങ്കിലും ആഡ് ചെയ്യുന്നതിനെയാണ് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്. അതായത് ഒരു ബിഹേവിയർ സ്ട്രെങ്തൻ ചെയ്യാൻ നമ്മൾ ആഡ് ചെയ്യുന്നത് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആണ്. ഓക്കെ, ഇവിടെ കണ്ടോ, മുറി വൃത്തിയാക്കാൻ അമ്മ മുട്ടായി കൊടുക്കുന്നു, അതെന്താണ്? പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആണ്. ഒരു എക്സാമ്പിൾ ആണ് കേട്ടോ, നോക്കാം. There are two main terms to understand: reinforcement and punishment. Reinforcement. Reinforcement is any event that strengthen or increase behavior it forms. ഒരു ബിഹേവിയർ സ്ട്രെങ്തൻ അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്യാൻ അനുവദിക്കുന്ന എന്തും അത് reinforcement ആണ്. There are two kinds of reinforcers in both of these cases of reinforcement: behavior increases. അതായത് ബിഹേവിയർ കൂട്ടുന്നത് എന്തും അത് reinforcer ആണ്. രണ്ട് ടൈപ്പ് reinforcers ഉണ്ട്. ബിഹേവിയർ കൂട്ടുന്ന എന്തും എന്താണ്? റീഇൻഫോഴ്സ്മെന്റ് ആണ്. രണ്ട് ടൈപ്പ് റീഇൻഫോഴ്സ്മെന്റ് അല്ലെങ്കിൽ റീഇൻഫോഴ്സറാണ്. ഫസ്റ്റ് വൺ ആണ് പോസിറ്റീവ് റീഇൻഫോഴ്സർ. ഫേവറബിൾ ആർ ഫേവറബിൾ ഇവന്റ് ഓർ ഔട്ട്കം ദാറ്റ് ആർ പ്രസന്റഡ് ആഫ്റ്റർ ദി ബിഹേവിയർ. ആഫ്റ്റർ ദി ബിഹേവിയർ ഫേവറബിൾ ആയിട്ട് കൊടുക്കുന്നത്, ഫേവറബിൾ, ചിരി, മുട്ടായി, അല്ലെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്, ഒന്ന് കെട്ടിപ്പിടിക്കുക, അല്ലെങ്കിൽ പൈസ കൊടുക്കുക, ഇതൊക്കെ എന്താണ്? ഫേവറബിൾ ആയിട്ടുള്ള, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ബിഹേവിയറിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട് കിട്ടുന്ന ഒക്കെ എന്താണ്? ഫേവറബിൾ ഇവന്റ് ഓർ ഔട്ട്കം ആണ്. അത്തരത്തിലുള്ള റീഇൻഫോഴ്സ്മെന്റിനെയാണ് എന്തെന്ന് പറയുക? പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്. In positive reinforcement situation, a response or behavior is strengthened by the addition of praise or a direct reward. കേട്ടോ, ബിഹേവിയർ എങ്ങനെ സ്ട്രെങ്തൻ ചെയ്യുന്നത്? ആഡ് ചെയ്യാണ്. ഒരു പ്രൈസ്, ഒരു അഭിനന്ദനം അല്ലെങ്കിൽ റിവാർഡ് കിട്ടുകയാണ്. എക്സാമ്പിൾ, ഇഫ് യു ഡു യുവർ ഹോംവർക്ക് യു ക്യാൻ ഹാവ് അൻ ഐസ്ക്രീം. ദാറ്റ് ഐസ്ക്രീം ഇസ് എ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്. കേട്ടോ, നമ്മുടെ ബിഹേവിയർ സ്ട്രെങ്തൻ ചെയ്യാൻ ഫേവറബിൾ ആയിട്ട് ആഡ് ചെയ്യുന്ന എന്തും എന്താണ്? പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്. നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് അതായത് അൺഫേവറബിൾ ഇവന്റ് റിമൂവ് ചെയ്യുക, അതായത് അടി കിട്ടാതിരിക്കാൻ പഠിക്കുകയാണ്, അല്ലെങ്കിൽ കല്ല് കിട്ടാതിരിക്കാൻ വേണ്ടി പഠിക്കാം. അതായത് അൺഫേവറബിൾ ഇവന്റ് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് നെഗറ്റീവ് റീഇൻഫോഴ്സ്. അച്ഛൻ തല്ലുന്നു വിചാരിച്ച് റൂം വൃത്തിയാക്കാണ്, തോറ്റു പോകുന്നു വെച്ച് പഠിക്കാം. അതായത് അൺഫേവറബിൾ എന്തോ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാണ്. അലാം ഏറ്റവും നല്ല ഉദാഹരണം, അലാമാണ് നെഗറ്റീവ് റീഇൻഫോഴ്സ്. നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പൊ ഒരു അൺഫേവറബിൾ ഇവന്റ് ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് നെഗറ്റീവ് റീഇൻഫോഴ്സ്. Involve the removal of an unfavorable event or outcome after a display of behavior. In this situation, a response is strengthened by the removal of something considered unpleasant. Unpleasant ആയതെന്ന് remove ചെയ്യാണ്. എന്തിനെ? behavior strengthen ആവാൻ. എന്നാൽ റൂം വൃത്തിയാക്കുകയാണ്, വൃത്തിയാക്കാതിരിക്കാത്ത സാധനം ചെയ്യല്ല, വൃത്തിയാക്കുകയാണ്. അതായത് അൺപ്ലസന്റ് ആയിട്ടുള്ള എന്തോ അവിടെ ഒഴിവാക്കുകയാണ്. പഠിക്കാതിരിക്കുക എന്നല്ല, സാധനം ഒഴിവാക്കുക, പഠിക്കുകയാണ്. എന്തിനെ? തോൽക്കാതിരിക്കാണ്. അതായത് അൺഫേവറബിൾ ആയിട്ടുള്ള എന്തോ അവിടെ റിമൂവ് ചെയ്യാണ്. അതിനെയാണ് നെഗറ്റീവ് റീഇൻഫോഴ്സർ എന്ന്. അതായത് ചീത്തത് വരാതിരിക്കാൻ അൺഫേവറബിൾ ആയിട്ടുള്ള എന്തോ ഒഴിവാക്കുകയാണ്. അതിനെയാണ് നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ ടു സ്റ്റോപ്പ് ദ ഇറിറ്റേറ്റിംഗ് സൗണ്ട് ഓഫ് അലാം. കേട്ടോ, ഇറിറ്റേറ്റിംഗ് സൗണ്ട് ഓഫ് അലാം, യു വേക്ക് അപ്പ്. So here the alarm is negative reinforcer which increase the tendency of your waking behavior. Alarm ishtalle avan off aakkan kanda negative reinforcement a tholkada irikkan vendi padikka jeikkan vendi padikkumbo positive reinforcement aayi jeicha amma mottayekka theru ivide endha tholkada irikkan padikka ee tholvi enna unpleasant oluvaakkan vendittu nammal oru kaaryam cheyyanu adinyana negative reinforcement. കുറച്ചു ദിവസം മുന്നേ ഞാൻ ഫ്രീ ക്ലാസ് ഇട്ടപ്പോ 4-5 പേരോ ഉണ്ടായിരുന്നു. ഇന്ന് നോക്ക്, 10-14 പേരുണ്ട്. ഇവിടെ നെഗറ്റീവ് പരീക്ഷ എടുക്കാറായി. നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആണ്. ഓക്കെ ആണോ? നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ഓക്കെ ആണോ? ഓ
അടുത്തതാണ് പണിഷ്മെന്റ്. അൺപ്ലസന്റ് ആയത് ആഡ് ചെയ്യുകയും, അതായത് ഇവിടെ എന്താണ്, പണിഷ്മെന്റ് ഇസ് പ്രസന്റേഷൻ ഓഫ് എൻ അഡ്വേഴ്സ് ഇവന്റ് ആണ്, ഒരു അഡ്വേഴ്സ് ഇവന്റ് ഓർ ഔട്ട്കം ദറ്റ് കോസ് ഡിക്രീസ് ഇൻ ദ ബിഹേവിയർ ഇറ്റ് ഫോൾസ്. ഒരു ബിഹേവിയർ ഡിക്രീസ് ചെയ്യിപ്പിക്കുന്ന എന്തോ അതാണ് പണിഷ്മെന്റ്. ഓക്കെ, അതും രണ്ട് ടൈപ്പ് ഉണ്ട്. ആഡ് ചെയ്യുക, അത് പോസിറ്റീവ് പണിഷ്മെന്റ്, അടി, കുത്ത്, ചവിട്ട്, ചീത്ത വിളി ഒക്കെ പോസിറ്റീവ് പണിഷ്മെന്റ് ആണ്. It present an unfavorable event or outcome in order to weaken the response it follows. Spanking for misbehavior, adikya, is an example for punishment by application. That is, add in or kind of punishment, adikya, guttu, ajavuto, kendana, positive punishment. In your negative punishment, favorable atla de edutthu oluvakka. That is, kuttik ishta olla sana medichekke, nee kurutha kedu kalichu, nee TV kaanana remote medichekke. മൈൻഡ് ചെയ്യാതിരിക്കുക, ഇതൊക്കെ നെഗറ്റീവ് പണിഷ്മെന്റ്. ഫേവറബിൾ ആയിട്ടുള്ളത് എടുത്ത് ഒഴിവാക്കുക. വെൻഎവർ ഫേവറബിൾ ഇവന്റ് ഓർ ഔട്ട്കം ഇസ് റിമൂവ്ഡ് ആഫ്റ്റർ എ ബിഹേവിയർ ഓക്കേഴ്സ്. കുട്ടി കുരുത്തക്കേട് കളിച്ചു, അതാണ് ബിഹേവിയർ. അവിടെ എന്ത് ചെയ്തു, റിമൂവ് ചെയ്തു. കുട്ടിക്ക് ഇഷ്ടമുള്ള ടിവിയുടെ റിമോട്ട് എടുത്തു വെച്ചു, നെഗറ്റീവ് പണിഷ്മെന്റ് ആണ്. ഇറ്റ്സ് ജനറേറ്റ് ഒക്കർ ഇൻ ഫ്യൂച്ചർ എഗൈൻ ഡിക്രീസ്. അപ്പം ഇനി കുരുത്തക്കേട് വെച്ചാൽ അമ്മ എടുത്തു വെക്കും, അപ്പൊ എന്താക്കും, കുരുത്തക്കേട് കളിക്കില്ല. Taking away your video game following a misbehavior is an example of negative punishment. Okay, video game oru misbehavior cheythu negative po endana video game merichu vechu nalla negative punishment. Appo rendu reinforcementum add cheyyunnathu eppozhum positiveum eduthu ozhivakkunnathu negativeum. Okay, okay, favorable add cheyyan positive reinforcement. അൺഫേവറബിൾ ഇവന്റ് റിമൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യാണ് നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്. അൺഫേവറബിൾ ആഡ് ചെയ്യാണ് പോസിറ്റീവ് പണിഷ്മെന്റ്. ഫേവറബിൾ ആയത് എടുത്ത് ഒഴിവാക്കാണ് നെഗറ്റീവ് പണിഷ്മെന്റ്. ഓക്കെ ആണോ, പറഞ്ഞേ, ഓക്കെ ആണോ എന്ന് പറഞ്ഞേ. ഇനി ടൈപ്സ് ഓഫ് ബിഹേവിയർ ആണ്, രണ്ട് ബിഹേവിയർ ആണ് സ്കിന്നർ പറഞ്ഞത്, റെസ്പോണ്ട് ബിഹേവിയറും ഓപ്പറന്റ് ബിഹേവിയറും. ഇൻവോൾവറി, അപ്പൊ കണ്ണിന്റെ നേരെ കണ്ണു, അല്ല കണ്ണിന്റെ നേരെ കൈ കാണുമ്പോൾ കണ്ണ് നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ പോലും അറിയാതെ ചെയ്തു പോകുന്നുണ്ട്. ഒരു പച്ചമാങ്ങ വരുമ്പോൾ വെള്ളം കാണുന്നുണ്ട്, വയല് വെള്ളം വരുന്നുണ്ട്, നമ്മൾ പോലും അറിയാണ്ട് ഇൻവോളണ്ടറി ആയിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് ഒരു തീ തൊട്ട നമ്മൾ അപ്പൊ കൈ വലിക്കുന്നുണ്ട്, അതെന്താണ്, ഇൻവോളണ്ടറി ആണ്, ഓട്ടോമാറ്റിക് ആണ്. അത്തരത്തിലുള്ള ബിഹേവിയറിനെയാണ് റെസ്പോണ്ട് ബിഹേവിയർ എന്ന് ആര് വിളിച്ചത്, സ്കിന്നർ വിളിച്ചത്. സ്കിന്നർ ഡിസ്ട്രിബ്യൂഷൻ ബിറ്റ്വീൻ ടു ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബിഹേവിയർ, റെസ്പോണ്ട് ബിഹേവിയറും ഓപ്പറന്റ് ബിഹേവിയറും. റെസ്പോണ്ട് ബിഹേവിയർ ആർ ദോസ് ദാറ്റ് ഒക്കർ ഓട്ടോമാറ്റിക്കലി ആൻഡ് റിഫ്ലെക്സീവ്ലി, സച്ച് ആസ് പുള്ളിംഗ് യുവർ ഹാൻഡ് ബാക്ക് ഫ്രം എ ഹോട്ട് സ്റ്റൗ ഓർ ജെർക്കിംഗ് യുവർ ലെഗ് വെൻ ദ ഡോർ ടാപ്സ് ഓൺ യുവർ നീ. കണ്ടോ, തീ തൊട്ട കൈ വലിക്കുക, പിന്നെ കാലിന് തട്ടെ കാല് ജെർക്ക് ചെയ്യുക. യു ഡോണ്ട് ഹാവ് ടു ലേൺ ദിസ് ബിഹേവിയർ, ഇതൊന്നും പഠിക്കല്ല. They simply occur automatically and involuntarily. ഇനി ഓപ്പറന്റ് ബിഹേവിയർ എന്താണ്, കോൺഷ്യസ് കൺട്രോൾ വരുന്നതാണ് അല്ലെ. പോടാതെ വിളിക്കുന്ന അമ്മ ചിരിക്കുന്ന, ഇനി ഇനിയും പോടാ വിളിക്കുക, ലേൺ ചെയ്യാണ്. ഓൺ അതർ ഹാൻഡ് ഓപ്പറന്റ് ബിഹേവിയർ ആർ ദോസ് അണ്ടർ അവർ കോൺഷ്യസ് കൺട്രോൾ, സം വേ ഒക്കർ സ്പോണ്ടേനിയസ്ലി ആൻഡ് അതർ പേർപ്പസ്ലി. ചില സ്പോണ്ടേനിയസ് ആയിട്ട് എന്തെങ്കിലും ചെറുപ്പം പോടാതെ വിളിക്കും, അല്ലെങ്കിൽ പേർപ്പസ്ഫുള്ളി വിളിക്കും. But it is the consequence of these actions that they influence whether or not they occur in the future. Consequences are amma mind idile vida ochu vilikkilla nere macha amma chirikkiya allekil amma adile endengil prosaipikka cheyal definitely it will occur. Kunningalde vaashi olivaakkane kopparan enne atto vaashi vidichu kadannu karanjotte mind iyedu koranjeyo karanjennu vachu chattonum povilla atto angana karayeyillu. Skinner invented different devices using his boyhood and he put these skills to work during his studies on operant conditioning. And koreya karyangal adeham adeyude childhoodil boyhoodil pinne invent cheyidunnu adeham adokke adeyude study ku upayogichirunnu. He created a device known as operant conditioning chamber, often referred to as Skinner box. Skinner box experimental lab parayalo le adeham undakkiyadana. അതിന്റെ ചൈൽഡ്ഹുഡ് കാലത്ത് അദ്ദേഹം ഇൻവെന്റ് ചെയ്ത, പിന്നീട് അദ്ദേഹത്തിന്റെ സ്റ്റഡിയിലേക്ക് ഉപയോഗിക്കുകയായിരുന്നു. ദ ചേംബർ കുഡ് ഹോൾഡ് എ സ്മോൾ ആനിമൽ സച്ച് ആസ് എ റാറ്റ് ഓർ പിജിയൻ. ദ ബോക്സ് ഓൾസോ കണ്ടെയ്ൻ എ ബാർ ഓർ കീ ദാറ്റ് ആനിമൽ കുഡ് പ്രസ് ഇൻ ഓർഡർ ടു റിസീവ് എ റിവാർഡ്. കണ്ടോ, ലിവർ പ്രസ് ചെയ്യുക എന്നുള്ള കാര്യം ഈ എലിനെ കൊണ്ട് പഠിപ്പിച്ചു. എങ്ങനെ, ഫുഡ് പാലറ്റ് കൊടുത്തു കൊടുത്തു, ഓരോ പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ ഫുഡ് പാലറ്റ് കൊടുത്തു, പിന്നെ പിന്നെ ഫുഡ് പാലറ്റ് ഇല്ലാതെ തന്നെ പ്രസ് ചെയ്യാൻ എലി പഠിച്ചു.
അതാണ് സ്കിന്നർ ബോക്സ്. അപ്പൊ ഓക്കെ ആണോ, ഓപ്പറന്റ് ബിഹേവിയറും റെസ്പോണ്ടന്റ് ബിഹേവിയറും എന്താന്ന് മനസ്സിലായോ? മനസ്സിലായോ? പറഞ്ഞേ. പ്രൈമറി, സോറി, ഓപ്പറന്റ് ബിഹേവിയറും റെസ്പോണ്ടന്റ്, ഇൻവോളണ്ടറി ആയിട്ട് നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്യുന്ന ബിഹേവിയർ റെസ്പോണ്ടന്റ് ബിഹേവിയർ, ലേൺഡ് ആയിട്ടുള്ള കോൺസിക്വൻസസ് വഴി ലേൺഡ് ആയിട്ടുള്ള ബിഹേവിയർ ഓപ്പറന്റ് ബിഹേവിയർ. ഓക്കെ ആണോ? പറഞ്ഞേ. ഓക്കെ ആണോ? ഇനി അടുത്തതാണ് പ്രൈമറി ആൻഡ് സെക്കൻഡറി റീഇൻഫോഴ്സേഴ്സ് എന്ന് പറയുന്നത്. അതായത് ഈ ബയോളജിക്കൽ ആയിട്ടുള്ളതൊക്കെ പ്രൈമറി റീഇൻഫോഴ്സേഴ്സ് ആണ്. അതായത് ഫുഡ്, വാട്ടർ, എയർ ഒക്കെ എന്താണ് നമ്മൾ ബയോളജിക്കൽ ഫങ്ഷനിങ്ങിന് വേണ്ട ഒക്കെ പ്രൈമറി ആണ്. നേരെ മറിച്ച് പിന്നെ അച്ചീവ്മെന്റ് അതുപോലെ തന്നെ മണി ഇതൊക്കെ സെക്കൻഡറി ആട്ടോ, കണ്ടീഷൻ. പ്രൈമറി റീഇൻഫോഴ്സേഴ്സ് ഫുഡ്, വാട്ടർ ആൻഡ് എക്സ്ട്രീം ടെമ്പറേച്ചർ ആർ റിലേറ്റഡ് ടു അവർ ബേസിക് ബയോളജിക്കൽ ഫങ്ഷനിങ്. നമ്മുടെ ബേസിക് ആയിട്ടുള്ള ബയോളജിക്കൽ ഫങ്ഷനിങ്ങിന് ആക്കം കൂട്ടുന്നത് എന്തും പ്രൈമറി റീഇൻഫോഴ്സേഴ്സ് ആണ്. സെക്കൻഡറി ഓർ കണ്ടീഷൻ റീഇൻഫോഴ്സേഴ്സ് ആർ സ്റ്റിംലൈ ദാറ്റ് ഒറിജിനലി ന്യൂട്രൽ ആണ് but become reinforcers through their action with the primary reinforcers. Primary reinforcers ne kude koodumbalana endha avunnathu, adha money oru secondary aanu, pakshe money kittiyale namukku endu pattathullu pinne food vaanga pattathullu kando. Primary ayittu koottu panayumbum vela varunnathu, adaanu secondary. Appo money oru secondary aanu. A powerful secondary reinforcer is money. It has been paired with many primary reinforcers. Generalized reinforcers are secondary reinforcers paired with more than one primary reinforcers. ഇനി ജനറലൈസ്ഡ് റീഇൻഫോഴ്സസ് ഉണ്ട്, സെക്കൻഡറി തന്നെയാണ്. ഒന്നിലധികം പ്രൈമറി റീഇൻഫോഴ്സസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ജനറലൈസ്ഡ് റീഇൻഫോഴ്സറിന്റെ ഒരു എക്സാമ്പിൾ ആണ് എന്ത്, അഫെക്ഷൻ. ഇറ്റ് ഹാസ് ബിൻ പെയർ വിത്ത് സെക്ഷൽ കോണ്ടാക്ടിന് അഫെക്ഷൻ വേണം, റിസോഴ്സിന് അഫെക്ഷൻ വേണം, വാംത്ത് പ്രൊട്ടക്ഷൻ പോലുള്ള അതിലൊക്കെ അഫെക്ഷൻ വേണം. അതായത് ഒന്നിലധികം പ്രൈമറി റീഇൻഫോഴ്സറുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സെക്കൻഡറി റീഇൻഫോഴ്സസിനെയാണ് ജനറലൈസ്ഡ് റീഇൻഫോഴ്സർ എന്ന് പറയുന്നത്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് അഫെക്ഷൻ. സെക്ഷൽ കോണ്ടാക്ഷൻ അഫെക്ഷൻ വേണം, റിസോഴ്സിന് അതായത് വാംത്ത് പ്രൊട്ടക്ഷൻ പോലുള്ള റിസോഴ്സിനൊക്കെ അഫെക്ഷൻ വേണം. അപ്പൊ ബയോളജിക്കൽ ഫങ്ഷനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട റീഇൻഫോഴ്സേഴ്സ് ഏതാണ്? പ്രൈമറി റീഇൻഫോഴ്സേഴ്സ്. ഒറിജിനലി ന്യൂട്രൽ, പക്ഷെ പ്രൈമറിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുമ്പം റീഇൻഫോഴ്സർ, സെക്കൻഡറി റീഇൻഫോഴ്സേഴ്സ്. മണി ഒരു നല്ല സെക്കൻഡറി, കാരണം പ്രൈമറി ആയിട്ടുള്ള പലതും വേണമെങ്കിൽ നമുക്ക് സെക്കൻഡറി ആയിട്ടുള്ള മണി തന്നെ. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഏറ്റവും നല്ലത് ഏതാണെന്നറിയോ? പോസിറ്റീവ് റിവാർഡ്, അത് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റും നെഗറ്റീവ് പണിഷ്മെന്റ്. പോസിറ്റീവ് പണിഷ്മെന്റ് കൊടുത്തിട്ട് ആരും നന്നാവില്ല കേട്ടോ. പോസിറ്റീവ് പണിഷ്മെന്റ് കൊടുത്താൽ അഗ്രഷൻ പഠിക്കുള്ളൂ. കുട്ടിയുടെ നുള്ളോ പിച്ചോ ചവിട്ടോ ഒക്കെ ചെയ്ത കുട്ടി അഗ്രഷൻ പഠിക്കുള്ളൂ. കുഞ്ഞിങ്ങനെ പറഞ്ഞു ഞാൻ പിച്ചുവിട്ടോ എന്ന് പറയുമ്പോൾ എന്നോട് പറഞ്ഞു ഞാനും പിച്ചുവിട്ടോ. കുഞ്ഞു പറയൂ ഞാനും പിച്ചു. ഞാൻ മൂത്ത മോനെ എന്താ പറയാ, ചീത്ത പറയാറോ? അങ്ങനെയൊന്നുമില്ല. നെഗറ്റീവ് പണിഷ്മെന്റ്, കംപ്ലീറ്റ്ലി നെഗറ്റീവ് പണിഷ്മെന്റ് ആണ് കേട്ടോ. ഇളയവരെ കുറച്ച് കുസൃതിയാണ്, കാരണം ഗ്രാൻഡ് പാരന്റ്സിന്റെ ഇടയിലാകുമ്പോൾ എനിക്ക് കുറച്ച് കുസൃതി. അപ്പൊ ഞാൻ ഒന്നിങ്ങനെ പിച്ചി, ആദ്യമൊക്കെ ഒന്ന് പിച്ചി നോക്കുമായിരുന്നു. ഇവിടെ കൈക്ക് ഞാൻ പിച്ചി നോക്കൂട്ടോ എന്ന് പറയുമ്പോൾ കുഞ്ഞ് പിച്ചാന്നല്ലാണ്ട് കുഞ്ഞ് അത് ഇതാക്കില്ല. പിന്നെ ഞാൻ എടുത്ത അടവ് വീണ്ടും നെഗറ്റീവ് പണിഷ്മെന്റ് ആണ്. അവിടെ കിടന്ന് കരയും, ഫോണിൽ ഇച്ചിരി നേരമൊക്കെ കൊടുക്കൂട്ടോ, ഫോണൊക്കെ കൊടുക്കണം. കാരണം അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ കുറെ കാര്യം തരൂല ചോദിച്ചാൽ ഞാൻ എന്തൊക്കെ മേടിച്ചിട്ട് അവന്റെ മുന്നിൽ തന്നെ മേടിച്ചിട്ടല്ല മാറയിലിട്ട് കൂട്ടും. അപ്പൊ നല്ല കരച്ചിലായിരിക്കും, ഞാനത് മൈൻഡ് ചെയ്യത്തില്ല. ഞാൻ എന്റെ പാട്ടിന് പോകും, കുറച്ചേരം കരഞ്ഞ് ഞാൻ മൂപ്പരന്നെ എണ്ണിട്ട് വരും. അതാണ് ഏറ്റവും നല്ല എന്താ പറയാ പണിഷ്മെന്റ്. പക്ഷേ ഇതവൻ കണ്ടീഷൻഡ് ആയതാ, കാരണം എവിടെയെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവനൊന്ന് അടങ്ങിയിരിക്കും. ഇവൻ ഇങ്ങനെ പാഞ്ഞു പാഞ്ഞു കളിക്കുമ്പോൾ പിന്നെ ഇവിടെ കയറി കുറച്ചൊരു വികൃതിയിലോട്ട് കയറി വീഴോ അങ്ങനെയൊക്കെ ഉള്ള പേടിക്ക് അവിടെ അടങ്ങിയിരുന്നോട്ടെ എന്ന് വെച്ച് കൊടുത്തു തുടങ്ങിയതാ. ഇപ്പൊ അവൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എന്നെ കാണിക്കാനായിട്ട് ഭ്രാന്തെടുത്ത് കണ്ടു. എല്ലാരും പറയും നീ ഉള്ളപ്പം ആണ് ഈ കളി, നീ പോയി കഴിഞ്ഞ ഒരു കുഴപ്പമില്ല, ആള് ഭയങ്കര ഡീസെന്റ് ആണെന്ന്. കരയുമ്പോ ദേഷ്യം വരില്ല എനിക്ക്, കുഞ്ഞു കരയുമ്പോ ദേഷ്യം വരാറില്ല, ഞാൻ മൈൻഡ് ചെയ്യില്ല. മൂത്തോനും കരയും, മൂത്തോനും ഒരു ബുദ്ധിമുട്ടില്ല, അവൻ ഇരുന്ന് കരയും. ഞാൻ മൈൻഡ് ചെയ്യാച്ചാല് അവനെ ഞാനൊരു ടൈം ഇട്ടിട്ടുണ്ട്, ആ ടൈമും കഴിഞ്ഞ് അവൻ ടി വിയിൽ തന്നെ നോക്കിയിരിക്കാണ്. ചിലപ്പം പാത്രം കഴുകാനുണ്ടാവും, അവന്റെ പാത്രം കഴുകാനുണ്ടാവും, അവനെ പാത്രം വെച്ച് ടി വി ഇരിക്കുകയാണ്. ഞാൻ റിമോട്ട് എടുത്തിട്ട് പോകും, അവിടെ കിടന്ന് അലമ്പം വിളി ഒരു സെക്കൻഡോളം ഇപ്പൊ കഴിയും വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കൊടുക്കത്തില്ല. ഞാൻ അതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല, ഞാൻ മേടിച്ചു വെച്ച എന്താ പറയാ അവർക്ക് ഉറപ്പാണ് ഞാൻ കൊടുക്കൂല എന്നത്. സോ എന്റെ അടുത്ത് കരഞ്ഞിരിക്കും, കുറച്ച് കഴിഞ്ഞ് എനിക്കൊന്നും നല്ല പോലെ തന്നെ ഞാൻ അവിടെ ആ ദേഷ്യമൊന്നും ഞാൻ കാണിക്കില്ല. പിന്നെ വന്നെങ്കിൽ എന്താ അങ്ങനെ ഇങ്ങനെയൊക്കെ ചിരിച്ചൊക്കെ വർത്താനം പറയും.
പക്ഷെ കൊടുക്കൂല, മേടിച്ചു വെച്ച മേടിച്ചു വെച്ചത്. പക്ഷെ ആവശ്യത്തിനൊക്കെ കൊടുക്കാറുണ്ട്, നല്ല രീതിയിൽ കൊടുക്കാറുണ്ട്. രണ്ടുപേരും എന്താ പറയാ, ഇച്ചിരി ടിവിയും യൂട്യൂബും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്, എല്ലാ പിള്ളേരും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒരു സ്കെഡ്യൂൾ വെച്ചിട്ടുണ്ട്. ഇപ്പം രാവിലത്തത് കട്ടാക്കി, രാവിലെ അവൻ ഇരുന്ന് ഇച്ചിരി നേരം ടി വി കാണാറാണ്. മൂത്തവൻ തീരെ സമയമില്ല കേട്ടോ, കാരണം രാവിലെ എണീക്കും, സ്കൂളിൽ പോകും, സ്കൂള് വിട്ട് വന്ന് ട്യൂഷന് പോകും, ട്യൂഷന് വിട്ട് വന്നാൽ ഓൺലൈൻ മദ്രസ ഒക്കെ ഉണ്ട്, വെരി ബിസിയാണ്. അപ്പോ രാവിലെ ഇച്ചിരി നേരം, രാവിലെ ഇരിക്കുമ്പോ ഫുഡ് ഇങ്ങനെ പോവും, അവൻ അറിയുന്നില്ല, ഒത്തിരി ടൈം എടുക്കും. കുറെ ദിവസം സെയിം, നീ ഒത്തിരി സമയം എടുക്കുന്നുണ്ട്, ഒത്തിരി സമയം എടുക്കുന്നുണ്ട്, അവൻ അറിയുന്നില്ല. അപ്പൊ അതൊക്കെ ഇന്ന് റിമോട്ട് മേടിച്ചു വെച്ചു, ഇനി രാവിലെ ടി വി ഇല്ലാട്ടോ എന്ന് പറഞ്ഞു. ഫൈൻ, ഇപ്പൊ നമുക്ക് ഫൈൻ, ആദ്യമൊക്കെ ഒന്ന് ബഹളം വെച്ചു നോക്കായിരുന്നു, ഫൈൻ ഒന്നും വേണ്ടിയില്ല, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. Motherhood is very difficult, especially working mothers like me. Difficult ആണ്, but ഇങ്ങനെ പോകുന്നുണ്ട്. തല്ലാറൊന്നുമില്ല കേട്ടോ, എന്റെ ഓർമ്മയിൽ ഞാൻ തല്ലിയിട്ടില്ല രണ്ടുപേരെയും, അങ്ങനെ തല്ലാറൊന്നുമില്ല. ചിലപ്പോ തമാശക്കൊക്കെ ഞങ്ങൾ അങ്ങോട്ടേക്കിട്ട് അടി കൂടാറുണ്ട്, എന്നല്ലാതെ ഇല്ല. അത് ഞാൻ, എനിക്ക് സൈക്കോളജി തന്നിട്ടുള്ളത്, എന്റെ ഒരു പാരന്റിങ് എനിക്ക് സൈക്കോളജി കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. യെസ്, ഐ എം നോട്ട് എ ഗുഡ് മദർ അറ്റ് ഓൾ. കാരണം അവരല്ലേ, ക്ഷീണം പിടിച്ച് വരുമ്പം അവർ അവരെന്നെ മേലെ കുത്തി മറിയുമ്പോൾ എനിക്ക് ഇച്ചിരി ഇറിറ്റേറ്റ്, എസ്പെഷ്യലി ആ പീരിയഡ്സിന്റെ സമയത്ത് കുറച്ചൊരു ഇറിറ്റേറ്റഡ് ആവും. കാരണം മൂഡ് സ്വിങ്സ് ഉണ്ടാകണം, രാവിലെ തൊട്ട് ഈവനിങ് വരെ വർക്കിംഗ് ആണ്. കേസസ് ഒക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയിട്ടാണ് കേസ് സ്റ്റഡി ഒക്കെ എഴുതാറ്, ലൈക്ക് പേഷ്യൻസ് ഇന്നും ഉണ്ടായിരുന്ന പേഷ്യൻസ്. അപ്പൊ പേഷ്യൻസിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റഫായിട്ട് ഇവിടെ എഴുതി വെക്കാറാണ്, ഇങ്ങനെ റഫായിട്ട് എഴുതി വെക്കും, അത് വീട്ടിൽ ചെന്നിട്ട് അത് കംപ്ലീറ്റ്ലി നമ്മുടെ 13 pages കേസ് സ്റ്റഡിയിലേക്ക് മാറ്റി എഴുതാനും അതുപോലെ തന്നെ കുറെ കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. സോ ഇറ്റ് ഇസ് ലൈക്ക് എ ബിസി സ്കെഡ്യൂൾ. മൂഡ് സ്വിങ്സ് ഒക്കെ ഉള്ളപ്പം വെറുപ്പിക്കാതിരിക്കാൻ ഞാൻ ഫോൺ കൊടുക്കും, കുറച്ച് നേരം അവിടെ പോയിരിക്കല്ലോ, എന്റെ പണി നടക്കുമല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷെ സമയം കഴിഞ്ഞ് മേടിച്ച് വെക്കി. ഓക്കെ, ഇനി റീഇൻഫോഴ്സ്മെന്റിന്റെ സ്കെഡ്യൂൾ. സൈക്കോളജി നമുക്ക് വെറുതെ പഠിക്കാനുള്ള സംഭവമല്ല കേട്ടോ, കാരണം ഞാൻ പാരന്റിങ് ക്ലാസ്സിന് പോയാൽ ഈ റീഇൻഫോഴ്സ്മെന്റിനും പണിഷ്മെന്റിനെ പറ്റിട്ട് തന്നെ സംസാരിക്കാറുള്ളത്. പിന്നെ വാശി പിടിച്ചെങ്ങനെ, അവർക്ക് നന്നായിട്ട് അറിയാം എന്റെ അടുത്ത് ഒരു വാശിയും നടക്കത്തില്ല. ഞാൻ വാശി പിടിച്ച കരഞ്ഞോട്ടെ എന്ന് വിചാരിക്കും, അല്ലാതെ കരഞ്ഞെന്ന് വെച്ച് ഞാൻ ഒരു സാധനം കരഞ്ഞ എനിക്ക് വാശി കൂടും, ഞാൻ തീരെയും കൊടുക്കത്തില്ല. അവൻ കരഞ്ഞുമ്പോൾ നമ്മൾ കൊടുത്താൽ അവർക്ക് മനസ്സിലാവും. ഈ കുട്ടികൾ എങ്ങനെയാണ് വാശി പഠിക്കുന്നത്, ഒരു വട്ടം വാശി പഠിക്കും. ആ നമ്മുടെ അമ്മമാരുടെ പക്ഷെ ആളുകളുടെ മുന്നിൽ ഇവരിങ്ങനെ കളിക്കുമ്പോൾ അമ്മമാർക്കൊരു പേടി, വേഗം ഫോൺ എടുത്ത് കൊടുക്കാറ. ആളുകളൊന്നും നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കത്തില്ല, നമ്മളെങ്ങനെ നമ്മുടെ കുട്ടികളെ കെയർ ചെയ്യേണ്ടത് അല്ലേ. അപ്പൊ ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെ കുട്ടികൾ പറയാം, കരഞ്ഞാ സാധനം കിട്ടും, അടി കിട്ടിയാൽ കരഞ്ഞാ സാധനം കിട്ടും എന്നുള്ളത് നോക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ പുറത്തു പോയാലൊക്കെ വാശി പിടിക്കും, ഇന്നത് വേണം ഇന്നത് വേണം ഇന്നത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിച്ചു കഴിഞ്ഞാലും. ഇപ്പം കുഞ്ഞിന് അങ്ങനൊന്നും അറിയില്ല, കുഞ്ഞിന് അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ അടുത്തെങ്ങാനും നമ്മളൊരു ഷോപ്പിൽ കൊണ്ടായ സമയത്ത് ഒരു ടോയ് മാക്സിലെങ്ങാനും പോയപ്പം അവിടെ സ്റ്റഫ്ഡ് ടോയ് ഉണ്ടല്ലോ, ഞാൻ നോക്കി നോക്കിയപ്പോൾ 800 rupees അത് ഇട്ട് കൊണ്ടേ അവിടെ തന്നെ ഇടും. അനാവശ്യമായിട്ട് ഒന്നും മേടിച്ചു കൊടുക്കും, ആവശ്യത്തിനുള്ള എല്ലാ സാധനവും മേടിച്ചു കൊടുക്കും. വാശി പിടിച്ചാലും മേടിച്ചു കൊടുക്കത്തൊന്നുമില്ല. അനാവശ്യമായിട്ടുള്ള ടോയ്സും കാര്യങ്ങളും ആവശ്യത്തിനൊക്കെ മേടിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ കുഞ്ഞു കാര്യങ്ങളും. അല്ല കറിയില്ല, ആ വേണം വേണം എന്ന് പറഞ്ഞപ്പോ ഞാനത് അവിടെ തന്നെ വെച്ചു അനി എടുത്തിട്ട് വന്നു. മേടിക്കാൻ പറ്റൂല കേട്ടോ, ഭയങ്കര പൈസയാന്ന് തന്നെ പറഞ്ഞു കൊടുത്തു, കുഞ്ഞിന് മനസ്സിലാവുന്നില്ല. പക്ഷെ അതിങ്ങനെ പറയുന്ന സമയത്ത് പിന്നെ കുഞ്ഞിന് പ്രശ്നമില്ല, അപ്പുറത്തുള്ള ടോയ് എടുത്തു എന്റെ കയ്യിൽ തന്നെ തന്നു, കുഴപ്പമില്ല. റെയിൻ അതുപോലെ തന്നെ ഒരു ദിവസം ഹൈലൈറ്റിലെങ്ങാനും പോയപ്പം ഒരു ടോയ് കണ്ടു, അത് വേണമെന്ന് ഭയങ്കര ആഗ്രഹം അവൻ കുറെ ആയിട്ട് പറയുന്ന ഒരു ടോയ് ആണ്. അപ്പൊ നോക്കിയ സമയത്ത് 3000+ എങ്ങാനും റേറ്റ് ഉണ്ട്. അപ്പൊ ഹസ്ബൻഡിന് അത് മേടിച്ച കൊള്ളാന്നുണ്ടായിരുന്നു അവന്. അപ്പൊ അവനത് വാശി, അവൻ അതന്നെ വേണം, അതിന് ചെറുതുണ്ട് വേണ്ട, നമ്മൾ മേടിച്ചു കൊടുക്കണ്ട, കാരണം ഇതിപ്പോ മേടിച്ചു കൊടുത്ത കുഞ്ഞിന്റെ ഉള്ളില് ആ ഇത്ര പൈസ എന്നത് നമുക്ക് കിട്ടും എന്നുള്ള ധാരണ വരും. നമ്മൾ കരഞ്ഞാലോ വാശി പിടിച്ചാലോ കാര്യങ്ങൾ സാധിക്കും എന്നാണ്. ചിലപ്പോ എന്നോട് എന്തെങ്കിലും മേടിക്കാൻ ഞാൻ പറയും ഈ മാസം ഞാൻ ലേശം ടൈറ്റ് ആണ് കേട്ടോ, ചിലപ്പോ എന്റെ കയ്യിൽ കാശ് ഉണ്ടായിരിക്കും, എന്നാലും അതിന് ചെലവാക്കാനടുത്ത് കാശില്ല, കാരണം പ്രഷ്യസ് ആണ്. ഞാൻ പറയും അല്ലെങ്കിൽ അത് സെയിം ഇപ്പൊ ആവശ്യമില്ല കേട്ടോ, ആവശ്യമുള്ളപ്പോ മേടിച്ചു. അതൊക്കെ നമ്മൾ നമ്മുടെ അവസ്ഥകൾ നമ്മൾ കുഞ്ഞുങ്ങളോട് പറയണം, അതായത് നമ്മുടെ ഇല്ലായ്മയും എല്ലാം കുഞ്ഞുങ്ങളും അറിഞ്ഞിരിക്കണം. എന്നുവെച്ചാൽ നമുക്ക് എല്ലാത്തിലുള്ള കഴിവ് ഉണ്ടായിരിക്കും, പക്ഷെ ആ കഴിവ് അവർ ചോദിക്കുമ്പോഴേക്ക് അവർക്കെല്ലാം സാധിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിൽക്കാലത്ത് നമ്മൾ വിഷമിക്കേണ്ടി വരും. കാരണം ഒരു സമയത്ത് നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റില്ല. ചെറുപ്പത്തിൽ ഒരു ടോയ് സൈക്കിളിനായിരിക്കും അവൻ കരയുന്നത്, പക്ഷെ ഒരു 16 വയസ്സാകുമ്പോഴത്തേനും അവന് ഡ്യൂക്കായിരിക്കും വേണ്ടത്. അന്നേരം അത് വാങ്ങിക്കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ നോ കേൾക്കാനും നോ അറിയാനും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. അതുകൊണ്ടാണ് ഇപ്പം
ഒത്തിരി ആത്മഹത്യകൾ കൂടുന്നത്. കാരണം നോ കേൾക്കാൻ, മൊബൈൽ കൊടുക്കാത്തതിനൊക്കെ തൂങ്ങി മരിക്കുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലെ, കുഞ്ഞു മക്കൾ 10 വയസ്സ് 12 വയസ്സ്. നോ ആക്സെപ്റ്റ് ചെയ്യാനുള്ള മെന്റാലിറ്റി ഇല്ലായിട്ടാണ്. നോ പറയണം, നോ പറയണം, കൊടുക്കേണ്ടത്. അതെന്താ ആദ്യം ശീലിപ്പിച്ച് പെട്ടെന്ന് നോ പറയുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി. അതാണ് എന്തൊരു സാധനം കുഞ്ഞ് ആവശ്യപ്പെട്ട ഉടനെ അത് മേടിച്ചു കൊടുക്കാതെ, ആ നിനക്ക് സൈക്കിൾ അല്ലേ മേടിച്ചതാ, നീ 2 എക്സാമിന് നല്ല മാർക്ക് മേടിക്കി, മേടിച്ച് കാണിച്ച എന്നൊക്കെ പറയാം. സോ അവർക്ക് ആ ഞാനിത് പഠിച്ചിട്ട് എനിക്ക് കിട്ടിയതാണ് എന്നുള്ളൊരു ബോധം. ഓക്കെ ആണോ? ഓക്കെ ആണോ? അപ്പം ഇനി പറയാൻ പോകുന്നത് റീഇൻഫോഴ്സ്മെന്റ് ഷെഡ്യൂൾ ആണ് കേട്ടോ. റീഇൻഫോഴ്സ്മെന്റ് ഇസ് നോട്ട് നെസസറി സിമ്പിൾ പ്രോസസ്സേ അല്ല. ദർ ആർ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ദാറ്റ് കാൻ ഇൻഫ്ലുവൻസ് ഹൗ ക്വിക്ലി ആൻഡ് ഹൗ വെൽ ന്യൂ തിങ്സ് ആർ ലേൺ. ഒരുപാട് കാര്യങ്ങളുണ്ട് എങ്ങനെ പെട്ടെന്ന് ലേൺ ചെയ്യുന്നു എന്നൊക്കെയാണ്. ചിലത് നമ്മളല്ലേ വാശിയൊക്കെ ക്വിക്ലി ലേണ്ട, ഒരു വട്ടം കുഞ്ഞു കരഞ്ഞ് നമ്മൾ അപ്പൊ തന്നെ സാധനം എടുത്ത് കൊടുത്തു. ശ്രദ്ധിച്ചു നോക്കട്ടി, വീട്ടിലൊക്കെ വാശിയുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരിപ്പോ വാശിയുടെ അങ്ങനെ അറ്റയ്ക്കും, നിലത്ത് കിടന്ന കുരുളെന്നൊക്കെ കാണാം. മൈൻഡ് ചെയ്യരുത് കിടന്ന് കരഞ്ഞു. ഞാൻ എപ്പോഴും ഉമ്മ പറഞ്ഞു വല്ലാത്തൊരു സാധനം, ഇങ്ങനെ തന്നെയാ കുഞ്ഞുങ്ങളെ കിടന്ന് കരഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ അത്യാവശ്യം വാശിയുള്ള കൂട്ടത്തിലായിരുന്നു, കാരണം എനിക്ക് എന്ത് പറഞ്ഞാലും സാധിച്ചു തരുമായിരുന്നു, നല്ല വാശിയുള്ള കൂട്ടത്തിലായിരുന്നു. അപ്പം എനിക്കറിയാം അതെ, എനിക്കൊക്കെ എന്ത് പറഞ്ഞാലും സാധിച്ചു തരും എന്നൊക്കെ ഉള്ള. പിന്നെ പിന്നെ എനിക്കിങ്ങനെ വലിയ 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 ആഗ്രഹങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആലോചിക്കും വഷളാവാൻ അതൊക്കെ തന്നെ ധാരാളമാണ് മാക്സിമം. അതാണ് നിങ്ങൾ വാശിയുള്ള കുട്ടികളെ വീട്ടിൽ ശ്രദ്ധിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാൻ. നിങ്ങളെ ചിലപ്പോൾ സൈക്കോളജിസ്റ്റ് അല്ലേ, ഒന്ന് പറഞ്ഞു തരുമോ എന്താണ് കുഞ്ഞുങ്ങളുടെ വാശി. അവരുടെ എത്ര കരഞ്ഞ ആളുകൾക്ക് പേടി, കരഞ്ഞ കുഞ്ഞു മരിച്ചുവോ അല്ലെ കുഞ്ഞിനെന്ത് ഒന്നും സംഭവിക്കില്ല, ഒരു വസ്തു സംഭവിക്കില്ല, അവരവിടെ കിടന്ന് കരയുന്നേ ഉള്ളൂ. നത്തിങ് വിൽ ഹാപ്പൻ. ഓക്കെ. സ്കിന്നർ ഫൗണ്ട് ദാറ്റ് വെൻ ആൻഡ് ഹൗ ഓഫൺ ബിഹേവിയേഴ്സ് ആർ റീഇൻഫോഴ്സ്ഡ് പ്ലേഡ് എ റോൾ ഇൻ സ്പീഡ് ആൻഡ് സ്ട്രെങ്ത് ഓഫ് അസോസിയേഷൻ. എപ്പൊ എങ്ങനെ കൊടുത്താൽ എന്നുള്ളത് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ളതാണ് സ്കെഡ്യൂൾസ് ഓഫ് റീഇൻഫോഴ്സ്മെന്റ്. സ്കെഡ്യൂൾസ് ഓഫ് റീഇൻഫോഴ്സ്മെന്റ് 4 എണ്ണമാണ്. അതായത് ഒന്ന് 5 എണ്ണമുണ്ട്. ഒന്ന് കണ്ടിന്യൂസ് റീഇൻഫോഴ്സ്മെന്റ്, ഒരു കാര്യമില്ല കണ്ടിന്യൂസ് റീഇൻഫോഴ്സ്മെന്റ് കേട്ടോ. അതായത് എന്ത് ചെയ്താലും റീഇൻഫോഴ്സ് ചെയ്യാണ് കണ്ടിന്യൂസ് അല്ലേ. എപ്പോഴും എന്ത് പഠിച്ചാലും കുട്ടായി കൊടുക്കാം. പിന്നെ പറഞ്ഞു അഞ്ച് ദിവസം പഠിച്ചിട്ടില്ലെങ്കിലും വേണ്ട, നാളെ പഠിച്ചാൽ കിട്ടുമല്ലോ. കണ്ടിന്യൂസ് റീഇൻഫോഴ്സ്മെന്റ് കൊണ്ട് വലിയ കാര്യമില്ല കേട്ടോ. കണ്ടിന്യൂസ് റീഇൻഫോഴ്സ്മെന്റ് ഇൻവോൾവ്സ് ഡെലിവറിങ് എ റീഇൻഫോഴ്സ്മെന്റ് എവ്രി ടൈം റെസ്പോൺസ് ഒക്കെ, എവ്രി ടൈം റെസ്പോൺസ് കാണിക്കുമ്പോഴൊക്കെ നമ്മൾ റീഇൻഫോഴ്സ്മെന്റ് കൊടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ അതാണ് കണ്ടിന്യൂസ് റീഇൻഫോഴ്സ്മെന്റ്. ലേണിംഗ് ടെസ്റ്റ് ഒക്കെ റിലേറ്റീവ്ലി ക്വിക്ലി, യെറ്റ് ദ റെസ്പോൺസ് റേറ്റ് ഇസ് ക്വൈറ്റ് ലോ. ലേണിംഗ് പെട്ടെന്ന് നടക്കും, പക്ഷെ റെസ്പോൺസ് റേറ്റ് പിന്നെ കുറഞ്ഞു കുറഞ്ഞു വരും. എക്സ്റ്റെൻഷൻ ഓൾസോ ഒക്കെ വെരി ക്വിക്ലി, അതൊന്നും പോകും. വൺസ് റീഇൻഫോഴ്സ്മെന്റ് ഇസ് ഹാൾട്ട്, എക്സാമ്പിൾ യു ആർ ഗെറ്റിംഗ് എ ടോഫി നോ മാറ്റർ വാട്ട് യു ഡു ലേൺ ബിഹേവിയർ. അത് എത്ര പഠിച്ചാലും മിഠായി കിട്ടിക്കൊണ്ട് എടുക്കാം, കുറച്ച് കഴിയുമ്പോൾ അടുക്കുക. ഇന്ന ദിവസം പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നാളെ കിട്ടുമല്ലോ. മിഠായി എന്ന് നിർത്തുന്നോ അന്ന് പഠിത്തവും നിർത്തും. അതായത് കണ്ടിന്യൂസ് റീഇൻഫോഴ്സ്മെന്റ് ക്യുക്ലി ലേണിംഗ് നടക്കുന്നുണ്ടെങ്കിലും റെസ്പോൺസ് റേറ്റ് വളരെ കുറവാണ്. അതാണ് കണ്ടിന്യൂ, അത് എല്ലാ ബിഹേവിയറിനും റീഇൻഫോഴ്സ്മെന്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്, അതിനെയാണ് കണ്ടിന്യൂസ് റീഇൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്നത്. ഇനി ഇന്റർവെല്ലും റേഷ്യോയും ഓർത്ത് വെച്ചോളട്ടോ. ഫിക്സഡ് ഇന്റർവെൽ, അതായത് ഇത്ര ടൈം. ഇന്റർവെൽ എന്ന് പറയുന്നത് എന്താണ്, ടൈമിനെ ആട്ടോ, ടൈം അല്ല, ഒരു മിനിറ്റ്. ആ അതായത് ഒരു സ്പെസിഫിക് നമ്പർ ഓഫ് റെസ്പോൺസ്, ഫിക്സഡ് ആയിട്ട് ഒരു സ്പെസിഫിക് നമ്പർ ഓഫ് റെസ്പോൺസ് നമ്പറാണ്. സ്പെസിഫിക് നമ്പർ ഓഫ് റെസ്പോൺസ് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താണ്, ടൈം എങ്ങനെയാ ഇന്റർവെൽ ഉദ്ദേശിച്ച ടൈം എങ്ങനെയാട്ടോ, ഇതെപ്പോഴും ഓർത്ത് വെക്കണേ. ഇന്റർവെൽ കൊണ്ട് ഉദ്ദേശിക്കുന്ന ടൈമാണ്, റേഷ്യോ നമ്പർ. ഫോർ എക്സാമ്പിൾ 10 മിനിറ്റ് പഠിച്ചാൽ മുട്ടായി തരാം, ഫിക്സഡ് ഇന്റർവെൽ ആണ്. 10 പേജ് പഠിച്ചാൽ മുട്ടായി തരാം, ഫിക്സഡ് റേഷ്യോ ആണ്. 1 മണിക്കൂർ പഠിച്ചാൽ മിട്ടായി തരാം, ഫിക്സഡ് ഇന്റർവെല്ലാം. പിന്നെ 10 ടോയ്സ് എടുത്തു വെച്ചാൽ മിട്ടായി തരാം, റേഷ്യോ ആണ്. ഓക്കെ. ഫിക്സഡ് ഇന്റർവെൽ റീഇൻഫോഴ്സ്മെന്റ് ആർ എ ടൈപ്പ് ഓഫ് പാർഷ്യൽ റീഇൻഫോഴ്സ്മെന്റ് ആണ്, കണ്ടിന്യൂസ് അല്ല, പാർഷ്യൽ ആണ്. കണ്ടിന്യൂസിന്റെ നേരെയാണ് പാർഷ്യൽ, എപ്പോഴും കൊടുക്കാത്തതാണ് പാർഷ്യൽ. പാർഷ്യലിന്റെ അണ്ടറിലാണ് 4 എണ്ണം വരുന്നത്, ഫിക്സഡ് ഇന്റർവെൽ, ഫിക്സഡ് റേഷ്യോ, വേരിയബിൾ റേഷ്യോ, വേരിയബിൾ ഇന്റർവെൽ.
റെസ്പോൺസ് ആർ റീഇൻഫോഴ്സ് ഓൺലി ആഫ്റ്റർ എ സ്പെസിഫിക് നമ്പർ ഓഫ് റെസ്പോൺസ് ഹാവ് ഒക്കം. അതായത് സ്പെസിഫിക് നമ്പർ അല്ല കേട്ടോ, സ്പെസിഫിക് ടൈം ആണ് കേട്ടോ ഇവിടെ വേണ്ടത്, സ്പെസിഫിക് ടൈം. This typically leads to fairly steady response rate. Example, you are getting a toffee in every 10 minutes for writing your homework. Kanda oro 10 minute il oru toffee tharam. Time aanu, number alla, number ivide varunathu adaikku confusion aayathu. Interval il eppozhum time aanu to. Fixed time has been elapsed aanu to. Fixed time aanu to. Fixed time. ഒന്ന് മാറ്റണേ, സ്പെസിഫിക് നമ്പർ അല്ല കേട്ടോ, ഫിക്സഡ് ടൈം ആണ്. നോക്കിയേ, എവറി 10 മിനിറ്റിൽ മിഠായി കിട്ടുന്നുണ്ടെങ്കിൽ അത് ഫിക്സഡ് ഇന്റർവൽ ആണ്. ഫിക്സഡ് റേഷ്യോ നമ്പർ ഓഫ് റെസ്പോൺസ്, ഇത്ര നമ്പർ ഓഫ്, ഇത്ര പേജ് വായിച്ചാൽ മിഠായി തരാം, ഇത്ര പിന്നെ ബുക്സും പഠിച്ചാൽ ഇന്നത് തരാം, ഇത്ര എക്സാം പാസ്. എണ്ണം പറയുകയാണെങ്കിൽ അത് റേഷ്യോ, അത് കറക്റ്റ് എണ്ണം പറയുകയാണെങ്കിൽ ഫിക്സഡ് റേഷ്യോ. എണ്ണം പറയാനല്ല, ടൈം പറയുകയാണെങ്കിൽ ഇന്റർവൽ, കറക്റ്റ് ടൈം 10 മിനിറ്റ് 1 മണിക്കൂർ, അതാണ് ഫിക്സഡ് ഇന്റർവൽ. ഫിക്സഡ് റേഷ്യോ സ്കെഡ്യൂൾ ആർ എ ടൈപ്പ് ഓഫ് പാർഷ്യൽ റീഇൻഫോഴ്സ്മെന്റ്. റെസ്പോൺസസ് ആർ റീഇൻഫോഴ്സ്ഡ് ഓൺലി ആഫ്റ്റർ എ സ്പെസിഫിക് നമ്പർ ഓഫ് റെസ്പോൺസ് ഹാവ് ഒക്കേ. സ്പെസിഫിക് നമ്പർ തന്നെ ഉണ്ടാവണം, എന്നാലേ കൊടുക്കുള്ളൂ. 10 പേജ് എന്ന് പറഞ്ഞാൽ 10 പേജ് വായിച്ചാൽ മാത്രമേ മുട്ടായി കൊടുക്കത്തുള്ളൂ. This typically leads to a fairly steady response rate. Example, you get a toffee when you completed each 2 pages. ഓരോ 2 പേജ് വായിച്ചാലും മുട്ടായിട്ട്. ഇനി വാരിയബിൾ റേഷ്യോ, ഇവിടെ റേഷ്യോ അതിനെക്കൊണ്ട് എത്രയെന്ന് പറയുന്നില്ല, ഒരു 5-10 പേജ് വായിക്കാം. അപ്പം 5 മുതൽ 10 വരെ വായിക്കുന്നതിന് എവിടെയോ കിട്ടും, ചിലപ്പോൾ 5-ാമത്തെ പേജിലായിരിക്കും, ചിലപ്പോൾ 10-ാമത്തെ പേജിലായിരിക്കും, ചിലപ്പോൾ 8-ാമത്തെ പേജിലായിരിക്കും. ഒരു വേരിയബിൾ ആണ്, അതായത് കൃത്യം പറയുന്നില്ല, അതാണ് വാരിയബിൾ റേഷ്യോ. ആർ ഓൾസോ ടൈപ്പ് ഓഫ് പാർഷ്യൽ റീഇൻഫോഴ്സ്മെന്റ് ദാറ്റ് ഇൻവോൾവ് റീഇൻഫോഴ്സിംഗ് എ ബിഹേവിയർ ആഫ്റ്റർ എ വാരിഡ് നമ്പർ ഓഫ് റെസ്പോൺസസ്. This lead to both high response rate and slow exhaustion. ഈ വാരിഡ് റേഷ്യോ ഹൈ റെസ്പോൺസ് ആണ്, നല്ല റെസ്പോൺസ് കിട്ടും, സ്ലോ പെട്ടെന്ന് നിൽക്കൂല, എപ്പോഴാന്ന് അറിയില്ല. ആ നീ എക്സാം ഒക്കെ നടക്ക്, ഞാൻ വേരിയബിൾ റേഷ്യോ കേട്ടോ. ചിലപ്പോ ഫോണ് മേടിച്ചു വെക്കും, ഒത്തിരി നേരം കളിച്ചാലും നമ്മൾ ആ പഠിക്കും, നീ എന്തൊക്കെ പഠിക്കുന്നുണ്ടെന്ന് ഞാൻ നോക്കട്ടെ. അപ്പം അവൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് കൊടുക്കും, ഫോണ് കൊടുക്കും. Example, you get a toffee but you don't know exactly how many pages you have to complete before you can get it. എത്ര പേജ് എന്ന് അറിയില്ല, കറക്റ്റ് പറയുന്നില്ല. ഞാൻ ഫിക്സഡ് റേഷ്യോ ഫിക്സഡ് ഇന്റർവെൽ അല്ല, വേരിയബിൾ റേഷ്യോ വേരിയബിൾ ഇന്റർവെൽ തന്നെ, രണ്ടിനും ഭയങ്കര എപ്പോഴാ കിട്ടാന്ന് അറിയില്ലല്ലോ. 10 മിനിറ്റ് പറഞ്ഞാൽ 10 മിനിറ്റ് മാത്രം പഠിക്കും അല്ലേ, നമ്മളാണെങ്കിലും. വേരിയബിൾ ഇന്റർവെല്ലോ ആർ ദ ഫൈനൽ ഫോം ഓഫ് പാർഷ്യൽ റീഇൻഫോഴ്സ്മെന്റ്. Skinner described, the schedule involves delivering reinforcement after variable amount of time has elapsed. This also tends to lead a fast response rate and slow extinction. Example, you can get a toffee anytime when you do. Eppa venamengilum kittam avare porthu va padichoni padicho padikkinne idile porthu va nokke parayum avare padichoni irikkuna ore korchu samayam aayaga njan baapu va nokke parayunnathu fixed sorry variable interval. ഈ സാധനം ഞാൻ എൻ്റെ പാരന്റിങ്ങിലും ഒത്തിരി ഉപയോഗിക്കുന്ന സാധനമാണ്, വേരിയബിൾ റേഷ്യോയും വേരിയബിൾ ഇന്റർവെൽ സ്കെഡ്യൂളും നന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. കാരണം അവർക്ക് അറിയില്ല എപ്പോൾ റിവാർഡിംഗ് ആണ്, സോ കറക്റ്റായിട്ട് അത് ചെയ്തു പോകും. പഠിപ്പിക്കാനും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചാൽ കുത്തിരുത്തി പഠിപ്പിക്കുന്നൊന്നുമില്ല, അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പഠിക്കുകയാണ് ചെയ്യുന്നത്. സോ ഇങ്ങനെ ഇപ്പോൾ ഈ എന്താ പറയുക, ടേബിൾസ് പഠിപ്പിക്കാനൊക്കെ വേരിയബിൾ റേഷ്യോ സ്കെഡ്യൂളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അതൊരു നല്ല എന്താ പറയാ ഒരു അനുഭവമായിട്ട് എനിക്ക്, ഇപ്പം അത്യാവശ്യം 8-9 വരെയൊക്കെ കൃത്യമായിട്ട് നന്നായിട്ട് പറയുന്നുണ്ട്. അപ്പം പരീക്ഷ തെളിയിച്ച ശേഷമാണ് പാരന്റിങ് ക്ലാസ്സിൽ ഞാൻ ഇതെടുത്ത് വായിക്കാൻ വേണ്ടി തുടങ്ങി. ഓക്കെ ആണോ? ഓക്കെ ആണോ? അപ്പോ നമ്മുടെ സ്കിന്നറിന്റെ ടോപ്പിക്കിൽ വരുന്നത് ഇത്രയും കാര്യങ്ങളാണ്. സ്കിന്നർ ആരായിരുന്നു, അദ്ദേഹത്തിന്റെ ഓപ്പറന്റ് കണ്ടീഷനിങ് എന്താണ്, പിന്നെ റീഇൻഫോഴ്സ്മെന്റും അതിന്റെ ടൈപ്സും പണിഷ്മെന്റും അതിന്റെ ടൈപ്സും, ടൈപ്സ് ഓഫ് ബിഹേവിയർ റെസ്പോണ്ട് ആൻഡ് ഓപ്പറന്റ്, പ്രൈമറി ആൻഡ് സെക്കൻഡറി ആൻഡ് ജനറൽ റീഇൻഫോഴ്സസ്, ജനറലൈസ്ഡ് റീഇൻഫോഴ്സസ്, പിന്നെ റീഇൻഫോഴ്സ്മെന്റിന്റെ സ്കെഡ്യൂൾ. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും മതി, നാളെ ലാസ്റ്റ് ഫ്രീ ക്ലാസ് ആയിരിക്കും കേട്ടോ, നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ലാസ്റ്റ് ഫ്രീ ക്ലാസ് ആയിരിക്കും. ഈ ചാപ്റ്റർ നമുക്ക് തീർത്തിട്ട് നെക്സ്റ്റ് ചാപ്റ്റർ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡക്ഷൻ തരും. നെക്സ്റ്റ് ചാപ്റ്റർ വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ഫുൾ ഒന്നും എടുക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തന്നിരിക്കാം. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ? ഏത് ടോപ്പിക്കാണ് ഷായ്മ ഇല്ലാത്തത്?
ഒന്ന് പറയാവോ? ക്രേക്ക് ഇനി വരുന്നതന്നല്ലേ? ക്രേക്ക് അടുത്ത ചാപ്റ്ററിൽ എങ്ങാനും വരുന്നതല്ലേ? ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ കേട്ടോ. ക്രേക്ക് ഈ ചാപ്റ്ററിലാണെങ്കിൽ ക്രേക്കിനെ കൂടെ ഞാൻ ഉൾപ്പെടുത്താം. ക്രേക്ക് അല്ലാണ്ട് വേറെ ഏതെങ്കിലും ഉണ്ടോ? ക്രേക്ക് അല്ലാതെ വേറെ ഏതെങ്കിലും ഉണ്ടോ? ഒന്ന് ഷായിപ്പെന്നെ അപ്ഡേറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നാളത്തെ ക്ലാസ്സിൽ അതുകൂടി ഉൾപ്പെടുത്തിത്തരാം. ഫസ്റ്റ് ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കി തരാം. ഓക്കെ ആണോ? ഓക്കെ ആണോ? അപ്പൊ ഹോപ്പ് ദ ക്ലാസ് വാസ് പ്രൊഡക്റ്റീവ് ആൻഡ് ഇൻഫോർമേറ്റീവ്. നാളെ നമ്മൾ വീണ്ടും കാണും. അതുവരെ ഇറ്റ്സ് മീ ആഫ് അബ്ദുൽ നഫീസ് സൈനിങ് ഓഫ്. ബൈ ആൻഡ് ടേക്ക് കെയർ.